അഞ്ച് അയല എൻ്റെ കുളത്ത് ഇങ്ങനെ ക്രോസായി കിടക്കുക. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും ഒരു പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നൊരു ഫിഷിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. ചൂണ്ടയിട്ട് കടലിൽ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോ ചെന്നിട്ട് കാണാം. അപ്പം ഞങ്ങൾ 3-4 പേരാണ് വന്നേക്കുന്നത്. അവരവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിപ്പുണ്ട്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ മീനും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങളെ കാണിച്ചു തരും. അവരവിടെ ഇങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. വേണ്ടാന്ന് പറഞ്ഞു വന്ന സാധനം വീണ്ടും പിടിക്കടാ. ബൈ ഫ്രം കിങ്സൈൽ. അടുത്ത ശനിയാഴ്ച കാണാം. നമുക്ക് കിട്ടിയ മീനുകളെയൊക്കെ ആയിട്ട് നമ്മൾ പോവാണ്. ഇതെങ്ങനെ അവിടം വരെ നമ്മൾ എത്തിക്കും എന്നുള്ളതാണ് വെയിറ്റ്. അതിലേമ്പോ നമുക്ക് അവിടെ മീറ്റ് ചെയ്യാന്ന് ഫീല് കൊണ്ടാവില്ലേ, കരയെ കയറി കിടപ്പുണ്ടായിരിക്കുവേ. അതെ. ഹായ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് കുറച്ച് മീനുകളെ കിട്ടുള്ളൂ. നമ്മൾ കുറച്ച് സമയം തെറ്റിയാണ് ഇവിടെ വന്നത്. അതായത് ടൈഡിൻ്റെ കറക്റ്റ് സമയത്തല്ല നമ്മൾ വന്നത്. അപ്പോൾ ടൈഡുള്ള സമയത്ത് മാത്രമേ നമുക്കിങ്ങനെ മീനെ പിടിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് തീരത്തോട്ട് അടുത്ത് വരുമ്പോഴാണ് നമുക്കിവിടെ മീനെ കിട്ടുന്നത്. രാവിലെ വൈകുന്നേരം ടൈഡ് ഉള്ളപ്പോഴാണ് ആൾക്കാർ മീനെ പിടിക്കുന്നത്. അപ്പം നമുക്ക് തൊട്ട് മുമ്പിലും ഉണ്ടായിരുന്ന കുറച്ച് പേര് ഇവിടെ ചൂണ്ടയിടുന്നു. അവർക്ക് ഒരുപാട് മീനെ കിട്ടി. നാളെ കഴിഞ്ഞ് ശനിയാഴ്ച വീണ്ടും വരാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക. ഇന്ന് ഇച്ചിരി ടൈമിങ് തെറ്റിപ്പോയത് കൊണ്ടാണ്, ടൈഡിൻ്റെ സമയം മാറിപ്പോയത് കൊണ്ടാണ്. അപ്പോൾ പൊന്നീസ് ചേട്ടൻ 2 വടിയിലൊക്കെ കുത്തി ചേട്ടൻ, നൗജോ ചേട്ടൻ. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ശനിയാഴ്ച നമ്മൾ ലൈവായിട്ട് പിടിച്ച് കയറ്റുന്നത്. അതെ.